ഹായ് ഹലോ വെൽക്കം ടു അൽമാൻ വിൽമ വ്ളോഗ്. ഇന്ന് ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവർക്കുള്ളൊരു വീഡിയോ ആണ്. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? അതെ, ബോഗൻവില്ലയുടെ സംരക്ഷണത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ബോഗൻവില്ല. ഇതിന് ഒരു കീടബാധയും ഉണ്ടാകാറില്ല. നല്ല വെയിലാണ് ഇതിന് ഏറ്റവും നല്ല വളം. വെയിലില്ലെങ്കിൽ എന്ത് വളം കൊടുത്താലും പൂക്കളുണ്ടാകില്ല. ഇനി വളത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഒരേ അളവിൽ നികക്കെ വെള്ളം ചേർത്ത് 5 ദിവസം വെച്ച് ഇത് നേർപ്പിച്ച് കുറച്ച് വീതം ഒഴിച്ചു കൊടുക്കാം. 2 ആഴ്ച കൂടുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. അതുപോലെ തന്നെ മാസത്തിലൊരു പ്രാവശ്യം 19-19-19 എന്ന രാസവളം 1 ടീസ്പൂൺ 1 കപ്പ് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കാം. അടുത്ത മാസം DAP 8-10 മണി ചട്ടിയിലിട്ട് കൊടുക്കാം. ചെടിയുടെ വളർച്ചയ്ക്ക് അനുസരിച്ച് വേണം നമ്മൾ രാസവളം ചെയ്തു കൊടുക്കാൻ. വളം കുറഞ്ഞാലും കൂടിപ്പോകാതെ സൂക്ഷിക്കണം. ഇതുകൂടാതെ നമ്മുടെ വീട്ടിലെ വേസ്റ്റിൽ നിന്നും വളമാക്കി 10 ദിവസം കൂടുമ്പോൾ കൊടുക്കാം. 10 ദിവസം കൂടുമ്പോൾ മാത്രം ഇങ്ങനെ എന്തെങ്കിലും വളം ചെയ്താൽ മതി. ഇതുകൂടാതെ നനയുടെ കാര്യത്തിലും ശ്രദ്ധിക്കണം. ഒന്നിടവിട്ട ദിവസത്തിൽ 1 നേരം നനച്ചാൽ മതിയാകും. പൂവുള്ള സമയത്ത് എല്ലാ ദിവസവും 1 നേരം നനയ്ക്കണം, അല്ലെങ്കിൽ പൂ വീണുപോകും. പൂ ഇടാൻ മടിക്കുന്ന ചെടികൾക്ക് നനയ്ക്കാതെ നിർത്തി അതിൻ്റെ ഇല വാടി വീണു പോകുമ്പോൾ നനച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ പൂവിടും. അതായത് വെയിലും വെള്ളവും ഒരു പ്രത്യേക ഘടകം തന്നെ എന്ന് മനസ്സിലാക്കുക. ചെടിച്ചട്ടിയിൽ പകുതി മണലും പകുതി മണ്ണും എന്ന കണക്കിൽ വേണം നിറയ്ക്കാൻ. വെള്ളം നന്നായി വാർന്നു പോകണം. കൂടുതൽ വെള്ളം കിട്ടിയാൽ നിറയെ ഇലകളാണ് ഉണ്ടാകുക. അതുപോലെ ചെടി നീളം കൂടാതെ വെട്ടി ബുഷിയായിട്ട് വേണം നിർത്താൻ. എങ്കിലേ പൂക്കുമ്പോൾ ഭംഗിയുണ്ടാകുകയുള്ളൂ. മഴക്കാലത്ത് നന്നായി പ്രൂൺ ചെയ്യാനും മറക്കരുത്. പ്രൂണിങ് വളരെ അത്യാവശ്യമുള്ള ഒരു ഘടകമാണ്. ഒരു ഷോർട്ട് വീഡിയോ ഇതിനെപ്പറ്റി മുൻപ് ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ പോയി കാണണേ. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഈ ചെടിയെക്കുറിച്ച് ഒരു ഏകദേശ രൂപം ഇപ്പോൾ കിട്ടിക്കാണുമല്ലോ. അപ്പോൾ അടുത്ത സമ്മറിൽ നിങ്ങളുടെ വീട്ടിലും ബോഗൻവില്ല ഇതുപോലെ പൂത്തുലയുമെന്ന പ്രതീക്ഷയോടെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ ഫ്രം അൽമാൻ വിൽമ വ്ളോഗ്.